ഹായ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ വീഡിയോ ഹാൻഡ് എംബ്രോയിഡറി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സ്ക്വയർ കുഷൻ കവറാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ വേണ്ടുന്ന അളവിൽ തുണി കട്ട് ചെയ്യുക. ഞാൻ 15 ഇഞ്ച് നീളത്തിലാണ് തുണി സ്ക്വയറായിട്ട് കട്ട് ചെയ്തത്. ശേഷം നമ്മൾക്ക് എവിടെയാണോ ചിത്രം വരച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ ഭാഗത്ത് നോക്കി കാർബൺ പേപ്പർ വയ്ക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ചിത്രം വരച്ച് ട്രേസിംഗ് പേപ്പർ കാർബൺ പേപ്പറിൻ്റെ മുകളിൽ വയ്ക്കണം. ഞാനിപ്പോൾ സെൻറ്റർ ഭാഗത്താണ് ഇത് ചിത്രം വരയ്ക്കുന്നത്. കാർബൺ പേപ്പറിന് മുകളിൽ നമ്മൾ ആ ഡിസൈൻ വെച്ചതിന് ശേഷം നമ്മൾ പെൻസിൽ വെച്ച് ലൈറ്റായിട്ട് വരയ്ക്കുക. ഇപ്പോൾ ബ്ലൂ ആയതുകൊണ്ട് വൈറ്റ് തുണിയിൽ ബ്ലൂ നല്ല കളർ വരുന്നുണ്ട്, കളർ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ യെല്ലോ ഓർ വൈറ്റ് ആണെങ്കിൽ, വൈറ്റ് കാർബൺ പേപ്പർ ആണെങ്കിൽ നല്ലതാണ്, യെല്ലോയും വൈറ്റും. ഇപ്പോൾ എനിക്ക് അതില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഫുള്ള് ഇത് വരച്ചതിന് ശേഷമേ നമ്മൾ ആ സപ്പോർട്ടായിട്ട് ലെഫ്റ്റ് ഹാൻഡ് വെച്ചിരിക്കുന്നത് മാറ്റാവൂ. ഇല്ലെങ്കിൽ നമ്മൾ വരച്ചതിൻ്റെ മുകളിൽ വീണ്ടും വരച്ച് തെറ്റിപ്പോകും. ഇപ്പോൾ ഞാനത് സെൻറ്റർ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ഡിസൈൻ വരച്ച് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടുന്നത് സ്റ്റെം സ്റ്റിച്ചാണ്. അത് ജസ്റ്റ് ഞാനൊന്ന് ചെയ്ത് കാണിക്കാം. നമ്മൾ സ്ക്രൂ ഉള്ള ഭാഗം തുണിയുടെ മുകളിലാണ് വെക്കേണ്ടുന്നത്. അടുത്ത റിങ് തുണിയുടെ അടിയിൽ കൂടി കൊണ്ടുപോയി ഈ അടിയിലായിട്ട് ഉറപ്പിക്കണം. രണ്ട് ഫ്രെയിമും കൂടെ ചേർന്നിരിക്കണം. ഇത് തുണി ടൈറ്റായില്ലെങ്കിൽ ആ സ്ക്രൂ വലതുവശത്തോട്ട് ടൈറ്റ് ചെയ്താൽ മതി. ലൂസാക്കണമെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ട് തിരിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ഈ ഹാൻഡ് എംബ്രോയിഡറി നൂല് വെച്ചാണ് ചെയ്യുന്നത്. ഇത് ആങ്കറിൻ്റെ ത്രെഡാണ്. ഇപ്പോൾ ആവശ്യത്തിന് നമ്മൾക്ക് വലിച്ചെടുത്തിട്ട് നമ്മൾക്ക് എത്ര ഇഴ വേണോ അത് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പോൾ ഞാൻ മൂന്നിഴ നൂലാണ് എടുക്കുന്നത്, 3 സ്ട്രാൻഡ്സാണ്. നൂലിൽ കെട്ടിട്ടതിന് ശേഷം അടിയിൽ കൂടി സൂചി കുത്തി മുകളിൽ കൊണ്ടുവരിക നൂലിനെ. ഇപ്പോൾ ഞാനൊരു ലൈൻ വരച്ചാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ നൂല് കുത്തിയെടുത്തു. ശേഷം നെക്സ്റ്റ് നമ്മൾ സൂചി എവിടെയാണോ കുത്തുന്നത് അപ്പോൾ അതിൻ്റെ ഹാഫ് വശത്താണ്, ഹാഫ് വശം വിട്ടിട്ടാണ് സൂചി കുത്തിയെടുക്കേണ്ടുന്നത്. നമ്മൾ രണ്ടാമത് സൂചി എവിടെയാണോ കുത്തുന്നത് അതിൻ്റെ ഹാഫ് വശം വിട്ടിട്ടാണ് സ്റ്റെം സ്റ്റിച്ചിന് സൂചി കുത്തിയെടുക്കുന്നത്. ഒന്നുകൂടി കാണിക്കാം. ഇപ്പോൾ ഹാഫ് അപ്പുറത്തും നമ്മൾ സൂചി കുത്തിയതിൻ്റെ അത്രയും ഭാഗം അപ്പുറത്തും വിടണം. അങ്ങനെയാണ് സെൻറ്റർ ഭാഗത്തായിട്ട് വരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ സൂചി കിടക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ സൂചി കുത്തേണ്ടുന്നത് ആ ഗ്രീൻ നൂല് പോയിട്ടുള്ള അതേ ഹോളിൽ തന്നെ കുത്തിയാണ് എടുക്കേണ്ടുന്നത്. നൂല് അപ്പുറത്തെ സൈഡിലോട്ട് തന്നെ ഇട്ടിട്ട് വേണം സൂചി കുത്തി. നെക്സ്റ്റ് അതേ ഹോളിൽ തന്നെ കൂടിയാണ് നൂലെടുക്കേണ്ടുന്നത്. ഇപ്പോൾ ചെറുതായിട്ട് കുത്തിയെടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഗ്രീൻ നൂല് പോയിരിക്കുന്ന അതേ ഇടത്ത് തന്നെയാണ് വരേണ്ടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റെം സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്തതിൻ്റെ സെൻറ്റർ ഭാഗത്തായിരിക്കും നമ്മൾക്ക് നൂല് കിടക്കുന്നത്. ഇത്
പെട്ടെന്ന് ചെയ്തെടുക്കാം സ്റ്റെൻ സ്റ്റിച്ച്. ഇപ്പോൾ ഈ ഡിസൈനാണ് ഞാൻ ചെയ്യുന്നത്. ഇനി അതിൻ്റെ ഫ്ലവർ ചെയ്യുന്നത് കാണിക്കാം. ഇത് അങ്കറിൻ്റെ ത്രെഡാണ്. ഇതിന് 9 rupees 8 rupees കൊടുക്കണം. ഇതിന് 4 rupees ആണ്. ഇപ്പോൾ ഹാൻഡ് എംബ്രോയിഡറി ഷെയ്ഡഡ് നൂലും സിംഗിൾ കളറും കിട്ടും. ഡബിൾ കളറും ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ ഈ ഫ്ലവർ ചെയ്തെടുക്കാം. ഡബിൾ കളറ് ഹാൻഡ് എംബ്രോയിഡറി ത്രെഡ് വെച്ച്. ഇതിപ്പോൾ ഞാൻ 2 ഇഴ നൂലാണ് ഈ ഫ്ലവർ ചെയ്യാൻ എടുത്തിരിക്കുന്നത്. ഇത് ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ് ഈ ചെയ്യുന്നത്. ഇതുപയോഗിച്ചാണ് ഞാൻ ഫ്ലവർ ചെയ്യുന്നത്. ഇപ്പോൾ 2 ഇഴ നൂലാണ് എടുത്തിരിക്കുന്നത്. 2 strands ആണ്. ഇപ്പോൾ സൂചിയുടെ അടിയിലായിരിക്കണം നൂല് എപ്പോഴും കിടക്കേണ്ടുന്നത്. അടുക്കടുക്ക സൂചി കുത്തി സ്റ്റിച്ച് ചെയ്താൽ നല്ലതായിരിക്കും. ഇപ്പോൾ ഇത് ഡബിൾ കളറിൽ ഫ്ലവർ ചെയ്താൽ നല്ലതായിരിക്കും. ഡബിൾ കളർ യൂസ് ചെയ്യാം. ഹാൻഡ് എംബ്രോയിഡറി ഡബിൾ കളർ നൂല് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റെൻ സ്റ്റിച്ചും ചെയ്തു. അപ്പോൾ ബട്ടൺ ഹോൾ സ്റ്റിച്ചിൻ്റെ ഒരു പെറ്റല് ചെയ്ത് കഴിഞ്ഞു. ശേഷം നമ്മൾക്ക് തുണിയിൽ ചെയ്താൽ മതി. അടുത്ത പെറ്റൽ ചെയ്യുമ്പോൾ ഇത്തിരി താഴ്ത്തി ചെയ്തിട്ട് സെക്കൻഡ് പെറ്റൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഞാൻ ഇനി നമ്മൾക്ക് ഇതിൽ ചെയ്യാം. ഫസ്റ്റ് നമ്മൾ സ്ക്രൂ ഉള്ള ഫ്രെയിം തുണിയുടെ മുകളിൽ വയ്ക്കുക. അടുത്ത ഫ്രെയിം തുണിയുടെ അടിയിൽ കൂടി കൊണ്ടുവന്ന് ഈ 2 ഫ്രെയിമും ചേർത്ത് വെച്ചിട്ട് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്യാൻ സ്ക്രൂ റൈറ്റിലോട്ട് തിരിക്കുക. ലൂസാക്കാൻ ലെഫ്റ്റിലോട്ട് തിരിച്ചാൽ മതി. ശേഷം തുണി നല്ല പിടിച്ച് ടൈറ്റ് ചെയ്യണം. ഇപ്പോൾ സ്റ്റെൻ സ്റ്റിച്ചാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ സ്റ്റെൻ സ്റ്റിച്ച് ചെയ്യാൻ ഇത്തിരി കട്ടിക്കിരിക്കാൻ കട്ടിക്കിരിക്കണമെങ്കിൽ നൂലിൻ്റെ ഇഴ കൂട്ടിയെടുക്കണം. ഇപ്പം ഞാൻ 3 ഇഴ നൂലാണ് സ്റ്റെം സ്റ്റിച്ച് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. 3 strands ആണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റെൻ സ്റ്റിച്ചാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കുറച്ച് കട്ടിയുള്ള തുണിയാണ്. നമ്മൾക്ക് അത്ര കട്ടി വേണ്ട. ഇത്തിരി ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഒരു തുണി മതിയാകും. ഇത് സ്കേർട്ടിൻ്റെയും പാൻറ്റിനും ഒക്കെ ഉപയോഗിക്കുന്ന തുണിയാണ്. അതാ കുറച്ച് കട്ടി കൂടുതലാണ്. ഇപ്പോൾ പുതിയ തുണി തന്നെ നമ്മൾക്ക് വേണമെന്നില്ല. കുട്ടികളുടെ സ്കൂൾ യൂണിഫോമിൻ്റെ ഷർട്ട്സിൻ്റെയും സ്കേർട്ട് ടോപ്പ് ഇതിൻ്റെയൊക്കെ എടുത്താലും മതിയാകും. അപ്പോൾ അവിടെ ഞാൻ ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾക്ക് കുറച്ച് കട്ടിക്ക് നല്ല ലെവലായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതൊരു ചെറിയ ഫ്രെയിമാണ്, വലിയ ഫ്രെയിമും വാങ്ങാൻ കിട്ടുന്നതാണ്. ഇപ്പോൾ ചെറിയ ഫ്രെയിമാണെന്ന് കരുതി നമുക്ക് നമ്മൾ ചെയ്ത് സെൻറ്റർ ഭാഗം ചെയ്തിട്ട് ഫ്രെയിം മാറ്റിയിട്ട് അടുത്തത് ചെയ്യാവുന്നതാണ്. ഇതൊരു ഫേൺ സ്റ്റിച്ച് പോലെ ആണ് ഇത് ചെയ്യുന്നത്. ഫുൾ ഫേൺ സ്റ്റിച്ച് മെത്തേഡ് അല്ല, സെൻറ്ററിലൊരു വരയും കൂടി കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമ്മൾക്ക് ഫുള്ളായിട്ട് ആ മെത്തേഡ് യൂസ് ചെയ്യുന്നില്ല. നമ്മൾക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന സ്റ്റിച്ചസാണെല്ലാം. ഇപ്പോൾ ലൈറ്റ് കളറ് തുണിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അറിയാവുന്ന കളറ് നൂലെടുക്കണം. ഡാർക്ക് കളറ് ക്ലോത്ത് ആണെങ്കിൽ ലൈറ്റ് കളറ് നൂലെടുത്താൽ മതി. ഇപ്പോൾ ഞാനത് ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ എല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ ഞാനത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഫ്ലവറാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഇത് മെഷീൻ എംബ്രോയിഡറിക്ക് ഉപയോഗിക്കുന്ന ഡബിൾ കളർ നൂലാണ്. ഇപ്പോൾ നമ്മൾ നൂലെടുക്കുമ്പോൾ രണ്ടിന നൂലാണ് എടുക്കുന്നത്. അപ്പോൾ ആ വൈറ്റ് കളർ ഉള്ളിടത്ത് രണ്ടും ഒരേപോലെ വന്ന് എടുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ. രണ്ടിന നൂലെടുക്കുമ്പോൾ ആ വൈറ്റ് കളറ് രണ്ട് നൂലിലും ഒരേ ഭാഗത്ത് വരണം. അങ്ങനെയാണത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇല്ലെങ്കിൽ രണ്ട് കളറും കൂടെ മിക്സായിട്ട് പോവും, നമ്മൾക്ക് പ്യുവർ വൈറ്റ് കളർ കിട്ടത്തില്ല. ഇപ്പോൾ ഞാൻ ആ ഫ്ലവർ ചെയ്യുന്നത് ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. മെഷീൻ എംബ്രോയിഡറിക്ക് ഉപയോഗിക്കുന്ന ഡബിൾ കളറ് ത്രെഡാണിത്. ഇപ്പോൾ നമ്മൾ സെൻറ്റർ ഭാഗത്തുനിന്ന് തുണിയുടെ അടിയിൽ കൂടി സൂചി കൊണ്ടുവന്ന് അടിയിൽ നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾക്ക് ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ്. ഇപ്പോൾ സൂചി നമ്മൾ എടുക്കുന്നത് സെൻറ്റർ ഭാഗത്തും നൂല് സൂചിയുടെ വെളിയിലും ആയിരിക്കണം. നമ്മൾ നൂല് വലിച്ചെടുക്കുമ്പോൾ, സൂചി വലിച്ചെടുക്കുമ്പോൾ അടുക്കടുക്ക നമ്മൾക്ക് സൂചി കുത്തി അങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയാണ്. ഹാൻഡ് എംബ്രോയിഡറി നൂല് ഡബിൾ കളറ് നൂല് വെച്ച് ഇത് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ ഞാൻ ഇത് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ഫ്രെയിമിൽ നമ്മൾക്ക് തുണി നല്ല ടൈറ്റ് ചെയ്ത് വയ്ക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ തുണി എടുക്കുമ്പോൾ നമ്മൾക്ക് അത് ചുളുങ്ങിയിരിക്കും.
ഫസ്റ്റ് ഞാൻ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ഓറഞ്ച് കളറ് ത്രെഡിൽ ചെയ്തിരുന്നു. നിങ്ങൾക്ക് അത് നോക്കി ചെയ്യാം. ഇതിലല്പം സ്പീഡ് കൂടുതലാണ്. ഈസിയാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാം. നമ്മൾക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ കുറേശ്ശെ ചെയ്താലും മതി. സ്ക്വയർ കുഷന്, റൗണ്ട് കുഷന് എല്ലാം ഈ സ്റ്റിച്ച് ഉപയോഗിക്കാം. ഈ ഡിസൈൻ അടുത്ത അടിവശം കൂടി ചെയ്ത് കാണിക്കാം. ഈ സെയിം ഡിസൈൻ തന്നെ ഞാൻ സാരിയിലും ഇതുപയോഗിച്ച് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഈ ഡിസൈൻ ഉപയോഗിച്ച് ഇപ്പോൾ സെക്കൻഡ് നമ്മൾ നൂല് ജോയിൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്ത സ്റ്റിച്ചിൻ്റെ അതിൻ്റെ ആ സെൻറ്ററിൽ കൂടി വേണം നമ്മൾക്ക് നെക്സ്റ്റ് നൂലെടുക്കാൻ. നമ്മൾ ഫസ്റ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് നിർത്തിയ അവിടുത്തെ ആ സ്റ്റിച്ചിൻ്റെ സെൻറ്ററിൽ നിന്ന്. ഇപ്പോൾ ഞാനിത് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കഴിയുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി നമ്മൾക്കിതിൻ്റെ സെൻറ്ററിൽ നമ്മൾക്ക് പൂമ്പൊടി തയ്ക്കണം. സെൻറ്റർ ഭാഗത്ത് ഓരോ ഫ്ലവറിൻ്റെയും ഇപ്പോൾ അത് ഫ്രഞ്ച് നോട്ട് സ്റ്റിച്ചാണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ ആറിന നൂലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 6 സ്ട്രാൻസാണ്.
ഇപ്പോൾ ഇത് നമുക്ക് സെൻറ്ററിൽ ചെറിയ ഗ്യാപ്പേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾക്ക് ഒരു തവണ ചെയ്താൽ മതിയാകും. ഇപ്പോൾ ഫ്രഞ്ച് നോട്ട് സ്റ്റിച്ച് എന്നാണിതിന് പറയുന്നത്. നൂല് കിടക്കുന്നതിൻ്റെ അപ്പുറത്തെ സൈഡിൽ സൂചി കൊണ്ടുപോയിട്ട് ഒരു പ്രാവശ്യം ആ സൂചിയിൽ നൂല് ചുറ്റിയിട്ട് ആ നമ്മൾ ആ നൂലെടുത്ത് അതേ ഹോളിൽ തന്നെ സൂചി കുത്തുമ്പോൾ ലെഫ്റ്റ് ഹാൻഡിൽ നൂല് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യമേ നൂല് ചുറ്റിയുള്ളൂ അതിൽ. ഇനി രണ്ടാമത്തെ ചെയ്യുന്നത് നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് നൂല് പിടിച്ചതിന് ശേഷം നൂലിൻ്റെ അപ്പുറത്തെ സൈഡിൽ സൂചി കൊണ്ടുപോയി ഒരു പ്രാവശ്യം സൂചിയിൽ നൂല് ചുറ്റുക. ഇപ്പം രണ്ട് പ്രാവശ്യം ചുറ്റി, ഇപ്പം ടു ടൈംസാണ് ഞാൻ നൂല് ചുറ്റിയത്. ശേഷം നമ്മൾ ആ നൂലെടുത്ത് അതേ ഹോളിൽ സൂചി കുത്തുമ്പോൾ ലെഫ്റ്റ് ഹാൻഡിലെ ആ നൂല് പിടിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ശേഷം സൂചി ഫുള്ളായിട്ട് അടിയിൽ കൂടി വലിച്ചെടുക്കണം. ഇനി അടുത്തത് നമ്മൾ മൂന്ന് പ്രാവശ്യം സൂചിയിൽ നൂല് ചുറ്റിയിട്ടാണ് ചെയ്യുന്നത്. 3 times നമ്മൾ നൂല് ചുറ്റും. 1, 2, 3. ശേഷം ആ ഹോളിൽ തന്നെ കൊണ്ടുപോയിട്ട് ലെഫ്റ്റ് ഹാൻഡിലെ നൂല് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ശേഷമാണ് സൂചി കുത്തി ഫുള്ള് താഴേക്ക് വലിക്കേണ്ടുന്നത്. അപ്പോൾ അത് 1 times 2, 3. അപ്പോൾ 3 times നൂല് ചുറ്റിയതും കാണിച്ചു. നമ്മൾക്കിപ്പോൾ ഇവിടെ 1 times ചെയ്താൽ മതിയാകും. ഇപ്പോൾ സെൻറ്ററിൽ വലിയ ഗ്യാപ്പായിട്ടാണ് ഉണ്ടതെങ്കിൽ 3-4 knots സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ നമ്മൾക്ക് 1 times ചെയ്താൽ മതി. ഇപ്പം ഞാൻ 3 times 3 times നൂല് ചുറ്റിയിട്ടാണ് ചെയ്യുന്നത്. സെൻറ്ററിൽ നമുക്ക് ഗ്യാപ്പ് കുറവാണ്, അതുകൊണ്ട് 3 times നൂല് ചുറ്റിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. 1 times ചെയ്താൽ മതി. ഇത് ഫ്രഞ്ച് നോട്ട് സ്റ്റിച്ച് എന്നാണ് പറയുന്നത്. ഇപ്പോൾ എല്ലായിടത്തും എല്ലാ ഫ്ലവറിൻ്റെയും സെൻറ്ററിൽ ഞാൻ ഇത് ഈ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കഴിയുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇപ്പോൾ ഒരു സ്ക്വയർ കുഷൻ കവറാണ്, കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ ജോയിൻ ചെയ്തിട്ട് ആ സൈഡ് 4 sides അരികുവശം 1/2 inch വീണ്ടും 2 lines സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് 13 inches കുഷന് വേണ്ടിയിട്ടാണ്, 13 inch കുഷനാണ്, 13 inches കുഷന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഞാൻ 7-8 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്. ഇത് ഇപ്പോഴും നല്ല ഭംഗിക്കിരിക്കുന്നുണ്ട്. ഇപ്പോൾ ബോർഡർ മാത്രമാണ് ഞാൻ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഒരു 7 years ago ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വേറെ കള ഇത് മെഷീൻ എംബ്രോയിഡറി നൂല് വെച്ച് തന്നെയാണ് ചെയ്തത്. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു 1/2 inch ഇങ്ങോട്ട് ലൈൻ 2 lines സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് അരിക് നല്ല ഭംഗിക്കിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത്. നല്ല ഭംഗിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക.